ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരൂൻ ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാനിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിത ശ്രീവിശാഖാംനിദംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപിക കാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനേ നമാചാര്യപാദായ നിതായ കൃപാപ്രദായിനെ ഗൗരഗദാദാമദായ നഗരഗ്രാമധാരിണേ നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. അന്താരാഷ്ട്ര കൃഷ്ണബോധ സമിതി മാംഗ്ലൂരു ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ ഇന്നത്തെ ഭക്തിശാസ്ത്ര ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അറ്റൻഡൻസ് ഇട്ടിട്ടുണ്ട് കേട്ടോ, എല്ലാരും ഇടണേ. ഹരേ കൃഷ്ണ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യം നമാമി ഭക്തശാക്തികം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമ്മള് 9-ാം അധ്യായം രാജവിദ്യ രാജഗുഹ്യ യോഗം എന്ന അധ്യായത്തിലൂടെയാണ് പോണത്. അതാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. ഹരേ കൃഷ്ണ. ഇന്നലെ 10-ാമത്തെ ശ്ലോകം വരെ നോക്കിയെന്ന് തോന്നുന്നു. 10-ാമതല്ലേ മാതാജി? ഹരേ കൃഷ്ണ. പത്ത് കഴിഞ്ഞു. 10-ാമത്തെ ചെയ്തോണ്ടിരിക്കുന്നു അല്ലെ. മയാധ്യക്ഷേണ പ്രകൃതി സൂയതേ സചരാചരം ഹേതുനാനേന കൗന്ദേയ ജഗത് വിപരിവർത്തതേ. അല്ലയോ കുന്തിപുത്ര, എന്റെ ശക്തിവിശേഷങ്ങളിൽ ഒന്നായ ഈ ഭൗതിക പ്രകൃതി ഭഗവാന്റെ ശക്തിവിശേഷണങ്ങളിൽ ഒന്നാണ്. എല്ലാരും വീഡിയോ ഓൺ ചെയ്ത് വെക്കണേ. ഹരേ കൃഷ്ണ. നിങ്ങളുടെ മുഖത്ത് നോക്കി പറഞ്ഞാലല്ലേ വല്ലതും മനസ്സിലായോ എന്ന് അറിയണ്ടേ. ഹരേ കൃഷ്ണ. പിന്നെ ഇടയ്ക്ക് ആരെങ്കിലും ഭക്തിശാസ്ത്രി ക്ലാസ് അല്ലേ, അപ്പൊ കേറും. അപ്പൊ നിങ്ങൾ ശ്രദ്ധയോടുകൂടി ഇരിക്കുന്നുണ്ട്. വീഡിയോ ഓണായിരിക്കണം. ഹരേ കൃഷ്ണ. അതാണ് നിന്റെ ഒരു നടപടി എന്ന് പറയുന്നത്. ഭക്തിശാസ്ത്ര ക്ലാസ്സിൽ എല്ലാവരും വീഡിയോ ഓൺ ചെയ്ത് വെച്ചിരിക്കണം, അത് നിർബന്ധമാണ്. അല്ലയോ കുന്തിപുത്ര, എന്റെ ശക്തിവിശേഷങ്ങളിൽ ഒന്നായ ഈ ഭൗതിക പ്രകൃതി എന്റെ നിർദ്ദേശമനുസരിച്ച് ചര അചരങ്ങളെയെല്ലാം സൃഷ്ടിക്കുന്നു. ഭഗവാന്റെ നിർദ്ദേശമനുസരിച്ചാണ് ബ്രഹ്മാവ്
ചരാചരങ്ങളെയെല്ലാം സൃഷ്ടിക്കുന്നു. ഈ നിയമം അനുസരിച്ച് വീണ്ടും വീണ്ടും പ്രപഞ്ചം സൃഷ്ടിക്കപ്പെടുകയും സംഹരിക്കപ്പെടുകയും ചെയ്യുന്നു. ഒരിടത്ത് സൃഷ്ടി നടക്കുന്നുണ്ടാവും, മറ്റൊരിടത്ത് സംഹരണവും നടക്കുന്നുണ്ടാവും. അപ്പൊ ഭഗവാന്റെ ആ ശക്തിവിശേഷം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. ഈ ഭൗതിക ലോകത്തിന്റെ പ്രവർത്തനങ്ങളിൽ നിന്നെല്ലാം അകന്നാണ് ഭഗവാൻ സ്ഥിതി ചെയ്യുന്നതെങ്കിലും എല്ലാ നിയന്ത്രണവും ഭഗവാന്റെ കയ്യിലാണ്. ഇപ്പൊ നമ്മള് വീട്ടില് അമ്മമാര് അച്ഛൻ സ്ഥലത്തില്ലെങ്കിൽ അമ്മമാര് ആ നിയന്ത്രണം ഏറ്റെടുക്കും. പക്ഷെ അത് എത്ര അകലെയാണെങ്കിലും അച്ഛന്റെ നിയന്ത്രണത്തിലുമായിരിക്കും. അതുപോലെ ഭൗതിക ലോകത്തിന്റെ പ്രവർത്തനങ്ങളിൽ നിന്നെല്ലാം അകന്നാണ് ഭഗവാൻ സ്ഥിതി ചെയ്യുന്നതെങ്കിലും ആത്യന്തിക നിയന്ത്രണം ഭഗവാന്റേതാണ്. അതാണ് പറയുന്നത്, വിഭിന്ന ആകൃതികളിൽ വിവിധ വർഗങ്ങളിൽ പിറക്കുന്ന ജീവാത്മാക്കളുടെ എല്ലാം പിതാവ് ഭഗവാൻ തന്നെയാണ്. ആദി പിതാവ്, അതായത് ജനനമില്ലാത്തവൻ എന്നാണ് പറയുക. ഭഗവാനാകട്ടെ കടാക്ഷത്താൽ മാത്രമാണ് പ്രകൃതി ഗർഭത്തിൽ സർവ്വജീവഗണങ്ങളുടെയും ബീജാവാപനം ചെയ്യുന്നു. പ്രകൃതിയാണ് അമ്മ, ഭഗവാൻ ആണ് പിതാവ്. ഭഗവാന്റെ ഒരു നോട്ടം കൊണ്ടാണ് പ്രകൃതിയില് ബീജാവാപനം ചെയ്യുന്നു. മുൻ ജന്മത്തിലെ ആഗ്രഹങ്ങൾക്കും പ്രവർത്തികൾക്കും അനുസരിച്ചായിരിക്കും ഓരോന്നും ഓരോ വർഗത്തിലും ജനിക്കുന്നത്. നമ്മുടെ പ്രവർത്തികളുടെ കർമ്മയിലും കർമ്മഫലത്തിനനുസരിച്ചാണ് നമ്മൾക്ക് ശരീരം ലഭിക്കുന്നത്. ഇപ്പോൾ നാരദ മഹർഷി വരുന്ന വഴിയിൽ തുണിയില്ലാണ്ട് നിന്ന് കുളിച്ച് അവര് രണ്ടുപേര് അടുത്ത ജന്മത്തിലെ മരമായി തീർന്നു. അപ്പോൾ വസ്ത്രത്തിൻ്റെ ആവശ്യമില്ലല്ലോ, അപ്പോൾ മരമായിട്ട് തീർന്നു. അങ്ങനെയാണ് ഓരോരുത്തരുടെ ജന്മം ഉണ്ടാവുന്നത്. മുൻ ജന്മത്തിലെ ആഗ്രഹങ്ങൾക്കും പ്രവർത്തികൾക്കും അനുസരിച്ചായിരിക്കും അവയോരോന്നും ഓരോ വർഗത്തിലും ആകൃതിയിലും പിറക്കുന്നത്. ഈ ഭൗതിക സൃഷ്ടിയിൽ ഭഗവാൻ നേരിട്ട് ഇടപെടുന്നില്ല, പക്ഷേ പ്രകൃതിയെ ഒന്ന് കടാക്ഷിക്കുക മാത്രമാണ് ചെയ്യുന്നത്. അപ്പൊ സ്മൃതിയിൽ ഇതിന് ഒരു ഉദാഹരണം പറഞ്ഞിട്ടുണ്ട്. ഒരാളുടെ മുന്നേ സുരഭിലമായൊരു പൂവിരിക്കുന്നു. ആ പൂവും അയാളുമായി ഒരു വിധത്തിലും ബന്ധപ്പെട്ടിട്ടില്ലേലും അതിൻ്റെ മണം, ആ ഘ്രാണശക്തി കൊണ്ട് അതിൻ്റെ ഗന്ധത്തെ അറിയുന്നു. ഇപ്പൊ എവിടെയെങ്കിലും നല്ലൊരു ചന്ദനത്തിരി, നല്ല മണമായിട്ടുള്ളത് ചന്ദനത്തിന്റെ മണം വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കറിയാൻ പറ്റും. അത് കണ്ടില്ലെങ്കിലും എവിടെയോ നല്ലൊരു ചന്ദനത്തിരി കത്തുന്നുണ്ട് എന്ന് നമുക്കറിയാൻ പറ്റും. അതുപോലെ നമ്മൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടില്ലെങ്കിലും അതിൻ്റെ ഘ്രാണശക്തി, നമ്മുടെ ഘ്രാണശക്തി അതിൻ്റെ ഗന്ധത്തെ വഹിച്ചു കൊണ്ടുവരുന്നു. അത്തരമൊരു ബന്ധമാണ് ഭൗതിക പ്രപഞ്ചത്തിന് ഭഗവാനോടുള്ളത്. നേരിട്ട് സമ്പർക്കമൊന്നുമില്ല, പക്ഷെ എല്ലാം അറിയുന്നു. അദ്ദേഹത്തിന് പ്രപഞ്ച സംഗമമില്ല, എങ്കിലും ആജ്ഞ കൊണ്ട് അല്ലെ കടാക്ഷ മാത്രത്താൽ സൃഷ്ടിക്കുന്നു. ചുരുക്കത്തിൽ ഭൗതിക പ്രകൃതിക്ക് ഭഗവത് ആജ്ഞാനുസരേണ അല്ലാതെ ഒന്നും ചെയ്യാൻ സാധ്യമല്ല. ഭഗവാന്റെ ആജ്ഞയ്ക്കനുസരിച്ച് ആണ് കർമ്മങ്ങൾ നടക്കുന്നത്. എന്നാലും അദ്ദേഹം ഭൗതിക പ്രവർത്തനങ്ങൾക്ക് അതീതനുമാണ്. ഇനി 11ാമത്തെ ശ്ലോകം. അവജാനന്തി മാമൂഢ മാനുഷ്യം ധനുമാശ്രിതം പരം ഭാവമജാനന്ദോ മമ ഭൂത മഹേശ്വരം. അപജാനന്തി മാമൂഢ. അപജാനന്തി കൃഷ്ണനെ കുറിച്ചുള്ള തെറ്റിദ്ധാരണ, അതായത് വർദ്ധിച്ച അടിമത്തത്തിലേക്ക് നയിക്കും. അതാണ് ഇവിടെ പറയണ, വലിയ കഷ്ടപ്പാടുകളൊക്കെ സഹിക്കും അടിമത്തത്തിലേക്ക്. എൻവി, കുശുമ്പ്, അസൂയ, അജ്ഞത ഇതെല്ലാം കൊണ്ട് നമ്മളെ മൂഢന്മാരായിത്തീരുന്നു. അപജാനന്തി മാമൂഢ സർവഭൂത മഹേശ്വരം. മൂഢമാനുഷ്യം തനുമാശ്രിതം പരം ഭാവം അജാനന്ദോ മമ ഭൂത മഹേശ്വരം. മമ എൻ്റെ, ഭൂതമഹേശ്വരം എന്ന് വെച്ചാൽ സർവഭൂത മഹേശ്വരനായ മനുഷ്യരൂപത്തിൽ അവതരിക്കുന്ന എന്നെ മൂഢന്മാർ നിന്ദിക്കുന്നു. ഒരു കാലിച്ചെറുക്കനാണെന്ന് പറഞ്ഞ് നിന്ദിക്കുന്നു. വെറുതെ കുട്ടികളുടെ കൂടെ കളിച്ച് മണ്ണ് വാരുത്തുന്ന അങ്ങനെയുള്ള കളികളൊക്കെ നടത്തുന്ന ഒരു കാലിച്ചെറുക്കൻ മാത്രമാണെന്നാണ് അവജാനന്തി, അറിയാത്തവര് എന്നെ പറ്റി മനസ്സിലാക്കുന്നത്. എല്ലാറ്റിനും ഈശ്വരനായ എൻ്റെ അതീന്ദ്രിയ സ്വഭാവം അവർക്ക് അറിഞ്ഞുകൂടാ. അതാണ് ഇവിടെ 3 വാക്കുകൾ കൊടുത്തിട്ടുണ്ട്. ഒന്ന് അവജാനന്തി, ഒന്ന് അജാനന്തി, ഒന്ന്
ജാനന്തി. എന്തൊക്കെയാണ് അതിൻ്റെത്? അവജാനന്തി, കൃഷ്ണനെ കുറിച്ചുള്ള തെറ്റിദ്ധാരണ. ശരിക്ക് ഭഗവാനെ കുറിച്ച് ആർക്കും മനസ്സിലാകുന്നില്ല. വർദ്ധിച്ച അടിമത്തത്തിലേക്ക് നയിക്കും, വലിയ കഷ്ടപ്പാടുകൾ സഹിക്കേണ്ടി വരും. ഇനി അജാനന്തി, കൃഷ്ണനെ കുറിച്ചുള്ള അജ്ഞത. ജനന മരണ ചക്രത്തിൽ തന്നെ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ജനിച്ച് മരിച്ച് വീണ്ടും പല ജീവികളായിട്ട് തീർന്ന് മരമാവാം, പശുക്കളാവാം, കീടങ്ങളാവാം. ഇതെല്ലാമായി ഒരു മനുഷ്യ ജന്മം കിട്ടി വീണ്ടും അതേ ഭഗവാനെ അറിയാതെ നടക്കുകയാണെന്നുണ്ടെങ്കിൽ വീണ്ടും ജനന മരണ ചക്രത്തിൽ വിട്ട് നടക്കണതാണ് അജാനന്തി, കൃഷ്ണനെ കുറിച്ചുള്ള അജ്ഞത. മറ്റേത് കൃഷ്ണനെ കുറിച്ച് തെറ്റിദ്ധാരണ, അറിയുന്നേ ഇല്ല. ഇനി ജാനന്തി, എന്താണ് ജാനന്തി? സത്യത്തെ ശ്രേഷ്ഠനെ മനസ്സിലാക്കുന്നത്. അവർക്ക് എന്താണ്? അവര് ശ്രവണം, കീർത്തനം, അങ്ങനെ നവവിധ ഭക്തികളിലൂടെ മുന്നേറി ഭഗവാനിൽ എത്തിച്ചേരുന്നു. അതാണ് ജാനന്തി. അതാണ് ഇവിടെ 3 തരത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഒന്ന് അവജാനന്തി, അജാനന്തി, ജാനന്തി. ഹരേ കൃഷ്ണ. ഇനി 12ാമത്തെ ശ്ലോകം നോക്കാം നമുക്ക്. അപ്പൊ മൂഢന്മാർ കൃഷ്ണനെ സാധാരണ മനുഷ്യനായി കരുതുന്നു. സത്യചിത്ത ആനന്ദം എന്നിവയുടെ പ്രതീകമാണ് കൃഷ്ണന്റെ ദിവ്യ ശരീരമെന്ന് അവർക്ക് അറിഞ്ഞുകൂടാ. എല്ലാറ്റിൻ്റെയും ഉടമയായ അദ്ദേഹത്തിന് ആർക്ക് വേണമെങ്കിലും മുക്തി നൽകാൻ കഴിയുമെന്നും അറിയില്ല. അങ്ങനെ ഭഗവാനെ കുറിച്ച് ഒന്നും അറിയാതെ മൂഢന്മാരായിട്ട് തീരുന്നു. ഗുണങ്ങൾ അറിയാത്തതുകൊണ്ട് അദ്ദേഹത്തെ പുച്ഛിക്കുകയും ചെയ്യുന്നു. അതേസമയം ഭഗവാൻ ശ്രീകൃഷ്ണൻ മനുഷ്യനെ പോലെ ബലരാമനോടൊപ്പം കളിച്ചു നടന്നു. ഈ കപട വേഷത്തിൽ അദ്ദേഹം മനുഷ്യ സാധ്യങ്ങളല്ലാത്ത പല കർമ്മങ്ങളും ചെയ്തു. ഒരു പർവ്വതം തന്നെ ചെറുവിരലിൽ ഉയർത്തിപ്പിടിച്ചു. അതേപോലെ കാളിയ മർദ്ദനം നടത്തി. അങ്ങനെ പല പല മനുഷ്യ സാധ്യങ്ങളല്ലാത്ത പല കർമ്മങ്ങളും ചെയ്തു. പൂതനയെ അവസാനിപ്പിച്ചു. അങ്ങനെ ഭഗവാൻ മനുഷ്യനായി അവതരിച്ചത് മൂഢന്മാരെ അമ്പരപ്പിക്കുന്നു. കൃഷ്ണൻ ഭൂമിയിൽ സന്നിഹിതനായിരുന്നപ്പോൾ ചെയ്ത അത്ഭുത കൃത്യങ്ങൾ മറ്റൊരു മനുഷ്യനും നിർവഹിക്കാനാവുന്നവയല്ല. കൃഷ്ണൻ തൻ്റെ അച്ഛനമ്മമാർക്ക്, ദേവകി വസുദേവന്മാർക്ക് പ്രത്യക്ഷപ്പെട്ടത് 4 കൈകളോടെയാണ്. ആദ്യം കാരാഗൃഹത്തിൽ വെച്ച് പ്രത്യക്ഷപ്പെട്ടത് 4 കൈകളോടെയായിരുന്നു. എന്നാൽ അവരുടെ ദേവകി മാതാവ് പറഞ്ഞ്, എനിക്ക് ഇങ്ങനത്തെ രൂപം കാണണ്ട ഭഗവാനെ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചപ്പോഴാണ് ബഹുവ പ്രാകൃത ശിശു ഈ സാധാരണ മനുഷ്യരൂപം സ്വീകരിച്ചു. പിന്നെ അതിനുശേഷം അർജുനനെ വിശ്വരൂപം കാണിച്ചു കൊടുക്കുന്നുണ്ട്. 4 കൈകളോടുകൂടിയ ഭഗവത് രൂപം തന്നെ കാണിച്ചു കൊടുക്കുന്നു. അങ്ങനെ അർജുനൻ പറഞ്ഞു, എനിക്കും 2 കൈകൾ ദിബിജ രൂപത്തില് മതി കൃഷ്ണ, നീ എൻ്റെ കൂട്ടുകാരനെ പോലെ ഉള്ള രൂപം മതി എന്ന് പറയുന്നു. അപ്പാണ് അഹം സർവേഷു ഭൂതേഷു ഭൂതാത്മാവസ്ഥിത സദാ, എല്ലാത്തിൻ്റെയും ഉള്ളിലും പുറത്തും എല്ലാം ഭഗവാൻ സ്ഥിതി ചെയ്യുന്നു. ഭഗവാൻ സർവ്വ ജീവജാലങ്ങളിലും ഉണ്ട്. അതുകൊണ്ട് ഭഗവാന്റെ ക്ഷേത്രത്തെ മാനിക്കുന്നത് പോലെ തന്നെ പരമാത്മാവായിട്ടുള്ള ഓരോ ശരീരത്തെയും വേണ്ടവണ്ണം ആദരിക്കണം. എന്തുകൊണ്ടാണ് നമ്മൾ മറ്റുള്ളവരെ കാണുമ്പോൾ കുമ്പിടുന്നത്? അയാളോടുള്ള ബഹുമാനം മാത്രമല്ല, പിന്നെ അദ്ദേഹത്തിൻ്റെ നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിൽ ഭഗവാൻ പരമാത്മ രൂപേണ ഇരിക്കുന്നുണ്ട്. ചിലപ്പോൾ നമ്മൾ വിചാരിക്കുമോ എന്നെ കണ്ടിട്ട് ഒട്ടും മൈൻഡ് ചെയ്തില്ല, അല്ലെന്നുണ്ടെങ്കിൽ ഇത് ഹരേ കൃഷ്ണ പറഞ്ഞില്ല എന്നൊക്കെ വിചാരിക്കും. പക്ഷേ ശരിക്കും അവര് ആരായാലും നമ്മളെ വണങ്ങുന്നത് നമ്മളുടെ മഹിമ കണ്ടിട്ടല്ല, നമ്മുടെ ഉള്ളിലുള്ള പരമാത്മാവിനെ ആണ് വണങ്ങുന്നത് എന്ന് നമ്മൾ ഓർക്കണം. നമ്മൾക്ക് അത്ര വലിയ കഴിവുകളൊന്നുമില്ല. ഒരാൾ വിഷ് ചെയ്യാനായാലും വണങ്ങാനായാലും ഒന്നും നമ്മൾക്ക് അത്ര വലിയ കഴിവില്ല എന്ന് തന്നെ നമ്മളെപ്പോഴും വിചാരിക്കണം. അഥവാ വണങ്ങുന്നുണ്ടെങ്കിൽ നമ്മൾ തിരിച്ചവരെ വണങ്ങാൻ വേണം. നമ്മൾ വണങ്ങുന്നത് അവര് മഹിമ കണ്ടിട്ടല്ല, അവരുടെ ഉള്ളിലുള്ള ആ പരമാത്മാവിനെ ഓർത്തുകൊണ്ട് നമ്മൾ എല്ലാവരോടും ബഹുമാനം ചെയ്യണം. ഹരേ കൃഷ്ണ. ഇനി 12. മോഘാശ മോഘ കർമാണോ മോഘജ്ഞാന വിഛേദസ രാക്ഷസീം ആസുരീം ജൈവ പ്രകൃതിം മോഹിനീം ശ്രുത. ഇങ്ങനെ മോഹിതരായവർ ആസുരങ്ങളും നിരീശ്വരവാദപരങ്ങളുമായ ആശയങ്ങളാൽ ആകൃഷ്ടരാകുന്നു. ആ വ്യാമോഹ അവസ്ഥയിൽ
മുക്തിയെക്കുറിച്ചുള്ള പ്രതീക്ഷകളും ബലോദ്ദിഷ്ട കർമ്മങ്ങളും ജ്ഞാനാർജനവും എല്ലാം പാഴായി പോകുന്നു. അതായത് കൃഷ്ണാബോധം നേടി ഭക്തിഭരിതമായ സേവനത്തിൽ ഏർപ്പെട്ടവരെന്ന് ഭാവിക്കുന്ന പലർക്കും കൃഷ്ണനെ പരമസത്യമെന്ന് ഉൾക്കൊണ്ട് അംഗീകരിക്കുവാൻ പോലും ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. അതാണ് ഇവിടെ പറയുന്നത്. ഭക്തിപൂർവമുള്ള സേവനത്തിന്റെ പക്വബലം, ഭഗവത് സാന്നിധ്യം അവർക്കൊരിക്കലും ആസ്വദിക്കാനാവില്ല. ശരിക്കും നമ്മൾ അത്രയും പ്രേമഭക്തിയോടുകൂടി ഭഗവാനെ സ്മരിക്കുകയും എല്ലാം ഭഗവാൻ നമ്മുടെ കൂടെ ഉണ്ട് എന്നുള്ളൊരു വിശ്വാസത്തിലാവണം നമ്മൾ സേവ ചെയ്യേണ്ടത്. മുക്തി നേടാൻ ആശയം ചെയ്യുന്നവർക്കും പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണനെ അവഗണിക്കിയാൽ തോൽവിക്കേ കഴിയുകയുള്ളൂ. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ കൃഷ്ണനെ നിന്ദിക്കുന്നവര് നിരീശ്വരരോ ആസുര സ്വഭാവികളോ ആണ്. ഭഗവത്ഗീത 7ാം അധ്യായത്തിൽ പറഞ്ഞിട്ടുണ്ട്, ആസുര വൃത്തികളായ ദുഷ്കൃതികൾ ഒരിക്കലും കൃഷ്ണന് സ്വാത്മാർപ്പണം ചെയ്യുന്നില്ല. അതുകൊണ്ട് പരമസത്യത്തെക്കുറിച്ചുള്ള മാനസിക ഗവേഷണം എന്തെന്നും അവർക്കറിയില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളെപ്പോഴും ഭഗവാനെ ഒരു സാധാരണ മനുഷ്യനെന്ന് കരുതുന്നത് തികച്ചും അപരാധമാണ്. കൃഷ്ണന്റെ സനാതന രൂപത്തെ പറ്റി അറിയാനാവാതെ വ്യാമോഹത്തിൽപ്പെട്ടവരാണ് അങ്ങനെ ചെയ്യുന്നത്. കൃഷ്ണന്റെ ശരീരം ഭൗതികമല്ല. ശരിക്കും ഒരു സാധാരണ മനുഷ്യനെ പോലെ ജനിച്ചപ്പോഴും ഭൗതിക ശരീരമല്ല. മറ്റുള്ളവരെ അത് ശരിക്കും കാണാൻ സാധിക്കില്ല അല്ലെ. അപ്പൊ അതാണ് വീണ്ടും വീണ്ടും ഭഗവാനിൽ അസൂയയുള്ളവരാണ് ഭഗവാനെ അപഹസിക്കുക. നാസ്തികരുടെയും അസുരവൃത്തികളുടെയും കുലത്തിൽ വീണ്ടും വീണ്ടും ജന്മമെടുക്കാനായിട്ട് അവർ വീണ്ടും വിധിക്കപ്പെട്ടിരിക്കുന്നു. അത്തരക്കാരുടെ സത്യജ്ഞാനം എന്നെന്നും മോഹാവൃതമായിരിക്കും. ക്രമേണ അവർ സൃഷ്ടിയുടെ ഏറ്റവും ഇരുളടഞ്ഞ തലത്തിലേക്ക് പോകുന്നു. ഹരേ കൃഷ്ണ. അടുത്ത് നോക്കാം. അതായത് പരിഭ്രാന്തരായി കൃഷ്ണന്റെ രൂപത്തെ അനാദരിക്കുന്നവരുടെ വിധി. ഇവിടെ പ്രഹ്ലാദന് അല്ലെ ഹിരണ്യകശിപു തീയിന്റെ ഉള്ളിലിട്ടു. പക്ഷെ പ്രഹ്ലാദൻ അവിടെ ഇരുന്നുകൊണ്ട് ഭഗവാനെ സ്തുതിച്ചു. അപ്പൊ ഭക്തവത്സലനായ ഭഗവാൻ ആ തീയിനെ കുളിർമയാക്കി കൊടുത്തു. ഒന്നും സംഭവിച്ചില്ല. അങ്ങനെയാണ്. അപ്പൊ ഭക്തന് വേണ്ടി എന്തും ചെയ്യാനായിട്ട് ഭഗവാന് സാധിക്കും. പരിഭ്രാന്തരായി കൃഷ്ണന്റെ രൂപത്തെ അനാദരിക്കുന്നവരുടെ വിധി മുക്തിയെക്കുറിച്ചുള്ള പ്രതീക്ഷകളും ബലോദ്ദിഷ്ട കർമ്മങ്ങളും ജ്ഞാനാർജനവും എല്ലാം പാഴായി പോകും. ആസുരവും നിരീശ്വരവാദപരങ്ങളുമായ ആശയങ്ങളാൽ അവർ ആകൃഷ്ടരാകുന്നു. 13ാമത്തെ നോക്കാം നമുക്ക്. മഹാത്മാനസ്തു മാം പാർത്ഥ ദൈവീം പ്രകൃതിമാശ്രിത ഭജന്ത്യനന്യ മനസ്സോ ജ്ഞാത്വാ ഭൂതാദി അവ്യയം. എന്താണ്, എങ്ങനെയാണ് മഹാത്മാവിന്റെ യോഗ്യതകൾ എന്തൊക്കെയാണ്? മഹാത്മാനസ്തു മാം പാർത്ഥ ദൈവീം പ്രകൃതിമാശ്രിതാഹ ഭജന്ത്യനന്യ മനസ്സോ. അനന്യ മനസ്സോ, മനസ്സിൽ ഒന്നും ഇത് ചെയ്യാതെ എന്ത് ചെയ്യണം? ജ്ഞാത്വാ ഭൂതാദിം അവ്യയം. അല്ലയോ പാർത്ഥ, വ്യാമോഹം ബാധിക്കാത്ത വിശിഷ്ട ആത്മാക്കൾ, അതായത് മഹാത്മാക്കൾ ദൈവിക കൃപയാൽ സുരക്ഷിതരാണ്. ഭഗവാന്റെ കൃപ അവർക്കുള്ളതാണ്. മഹാത്മാക്കൾക്ക് ഭഗവാന്റെ കൃപയുണ്ട്. സർവഭൂതങ്ങൾക്കും ആദികാരണവും അവ്യയനുമായ പരമപുരുഷനാണ് ഞാനെന്ന് അറിഞ്ഞുകൊണ്ട് അവർ എപ്പോഴും ഭക്തിപൂർവം ഭഗവാന്റെ സേവനത്തിൽ മുഴുകുന്നു. അതെന്താണ്? അവരെപ്പോഴും ഭഗവാന്റെ സേവനത്തിൽ മുഴുകാൻ കാരണം എന്താണ്? അവർക്കറിയാം ഇത് പരമ ദിവ്യോത്തമ പുരുഷനായ ഭഗവാനാണെന്ന് അറിയാം. ഈ ശ്ലോകത്തിൽ ഒരു മഹാത്മാവിന്റെ വിശദമായ ചിത്രീകരണമുണ്ട്. ദിവ്യശക്തി സ്ഥിതി ചെയ്യുന്നു എന്നതാണ് പ്രഥമ ലക്ഷണം. എന്താണ് മഹാത്മാവിന്റെ യോഗ്യതകൾ? ഒന്ന്, ദിവ്യ സൃഷ്ടിയുണ്ട്. അതായത് ഭഗവാനെ മനസ്സിലാക്കാനുള്ള കഴിവുണ്ട്. അതാണ് ദിവ്യ സൃഷ്ടിയിൽ, ദിവ്യശക്തിയിൽ സ്ഥിതി ചെയ്യുന്നു എന്നതാണ് അദ്ദേഹത്തിന്റെ പ്രഥമ ലക്ഷണം. ഭൗതിക പ്രകൃതിക്ക് അധീനനല്ല അദ്ദേഹം. ഇതെങ്ങനെ സാധിക്കുന്നുവെന്ന് 7ാം അധ്യായത്തിൽ വിവരിച്ചിട്ടുണ്ട്. അത്രയും കൃഷ്ണാബോധത്തിൽ മുഴുകി ഭഗവാനിൽ തന്നെ മനസ്സർപ്പിച്ചുകൊണ്ടിരുന്നാൽ നമ്മൾ ഒരിക്കലും ഭൗതിക പ്രകൃതിയിൽ അധീനനാവില്ല. ഭഗവാൻ ശ്രീകൃഷ്ണനെ സ്വയം സമർപ്പിക്കണം. ശരണാഗതി.
സ്വയം സമർപ്പിക്കുന്ന ഒരാൾ തൽക്ഷണം തന്നെ ഭൗതിക പ്രകൃതിയുടെ അധികാര പരിധിക്ക് അതീതനായിത്തീരും. അതിനും മേലെ അതീതനായിത്തീരും. അതാണ് യോഗ്യത. അപ്പൊ ഭൗതിക പ്രകൃതിക്ക് അതീതനായിരിക്കും ഒരു മഹാത്മാവ്. ആദ്യം എന്ത് പറഞ്ഞു? അദ്ദേഹം ദിവ്യശക്തിയുണ്ട്, ദിവ്യശക്തി സ്ഥിതി ചെയ്യുന്നു. ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കിയവനാണ് മഹാത്മാവ്. പിന്നെ ഭൗതിക പ്രകൃതിയുടെ അധികാര പരിധിക്ക് അതീതനായി തീരും. പിന്നെ ഭൗതിക പ്രകൃതിയുടെ അധീനതയിൽ നിന്ന് മുക്തനാവാൻ കഴിയുന്നത് എന്തുകൊണ്ടാണ്? പരമദിവ്യോത്തമ പുരുഷന് സ്വയം സമർപ്പിച്ച ഒരാത്മാവാണ് മുക്താത്മാവ്. ഇത് ആദ്യത്തെ കാൽവയ്പ്പാണ്. ഭൗതിക പ്രകൃതിയുടെ അധീനതയിൽ നിന്ന് മുക്തി നേടിയ ഉടനെ തടസ്ഥ ശക്തി എന്ന് വെച്ചാൽ ജീവാത്മാവ് എന്ന നിലയിൽ, തടസ്ഥ ശക്തി എന്ന നിലയിൽ ജീവാത്മാവ് ആധ്യാത്മിക പ്രകൃതിയുടെ സംരക്ഷണത്തിൽ എത്തിച്ചേരുന്നു. അപ്പോൾ ഭൗതിക പ്രകൃതിക്ക് അതീതനായി തീരുമ്പോൾ ഭഗവാന്റെ സംരക്ഷണയിൽ എത്തിച്ചേരും. അതാണ് പറയുന്നത്, ഭഗവാന്റെ ആധ്യാത്മിക പ്രകൃതി, അതായത് യോഗമായ, മറ്റേത് മഹാമായയാണ്. പ്രാപഞ്ചിക ശക്തി എന്ന് പറഞ്ഞാൽ മഹാമായ, ആധ്യാത്മിക ശക്തി എന്ന് പറയുന്ന യോഗമായ. ആ യോഗമായയുടെ സംരക്ഷണത്തിൽ എത്തിച്ചേരുന്നു. ദൈവീ പ്രകൃതി എന്നറിയപ്പെടുന്ന ആധ്യാത്മിക മാർഗനിർദ്ദേശമാണിത്. ഭഗവാന് ആത്മാർപ്പണം ചെയ്ത് ഈ വഴിക്ക് പുരോഗതി പ്രാപിച്ച ഒരാൾ മഹാത്മാവാണ്. അങ്ങനെയുള്ളവരെയാണ് മഹാത്മാവ്. ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുന്നതിനുള്ള സവിശേഷതകളൊക്കെയാണ് ഇവിടെ പറയുന്നത്. ഒരു മഹാത്മാവിന് കൃഷ്ണനിൽ ഒഴികെ മറ്റേത് വിഷയത്തിലും താല്പര്യമുണ്ടാവില്ല. മഹാത്മാവിൻ്റെ സവിശേഷതകള്, മഹാത്മാവിന് ഭഗവാനെ അല്ലാതെ മറ്റൊന്നിലും താല്പര്യമില്ല. കൃഷ്ണനാണ് ആദിപുരുഷനെന്നും സർവകാരണങ്ങൾക്കും കാരണമെന്നും അദ്ദേഹത്തിന് അറിയാം. മഹാത്മാവിന് അറിയാൻ പറ്റും, അതിന് യാതൊരു സംശയമില്ല. അങ്ങനെ ഒരു മഹാത്മാവ് മറ്റ് മഹാത്മാക്കളായ ശുദ്ധഭക്തരുടെ സമ്പർക്കത്താല് വീണ്ടും ശുദ്ധ ഭക്തനായി തീരുന്നു. കൃഷ്ണന്റെ പരമഭക്തന്മാർ അദ്ദേഹത്തിന്റെ തന്നെ ചതുർഭുജ മഹാവിഷ്ണുവിനെ പോലുള്ള മൂർത്തി ഭേദങ്ങളിൽ പോലും ആകൃഷ്ടരാവില്ല. അവർക്ക് മുക്തി പോലും സായുജ്യമായാലും സാലോക്യമായാലും സാമീപ്യമായാലും ഒരു മുക്തി പോലും വേണ്ട എന്നാണ് പറയുക. ഭഗവാന്റെ സേവ ചെയ്യാനുള്ള അവസരം കിട്ടിയാൽ മതി എന്നാണ് അവര് ഭഗവാനോട് അപേക്ഷിക്കുന്നത്. കൃഷ്ണന്റെ ദ്വിജമൂർത്തിയിൽ, അതായത് ഗോലോക വൃന്ദാവനത്തിലാണ് കൃഷ്ണൻ 2 കൈയുള്ള രൂപത്തിലുള്ളത്. ദ്വിജമൂർത്തിയിൽ, ആ മൂർത്തിയിൽ മാത്രമാണ് അവർക്ക് താല്പര്യം. അപ്പൊ വിഷ്ണു ലോകങ്ങളൊന്നും അവർക്ക് താല്പര്യമില്ല. അവർക്ക് എത്തേണ്ടത് ഭഗവാന്റെ ഗോലോക വൃന്ദാവനത്തിലാണ്. അവിടെയാണ് ഭഗവാൻ ദ്വിഭുജ രൂപത്തിൽ സ്ഥിതി ചെയ്യുന്നത്. കൃഷ്ണന്റെ മറ്റു ഭാവങ്ങളാൽ അവർ ആകൃഷ്ടരല്ല. അവർ കൃഷ്ണാബോധത്തോടെ കൃഷ്ണനെ മാത്രം ധ്യാനിക്കുന്നു. എല്ലായ്പ്പോഴും കടുകിട പിഴയ്ക്കാതെ കൃഷ്ണന്റെ സേവന കർമ്മത്തിൽ ഏർപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. അപ്പൊ ഈ ഒരു ഭാവാർത്ഥത്തില് മഹാത്മാവിന്റെ യോഗ്യതകള് എല്ലാം കൊടുത്തിരിക്കുന്നു, എങ്ങനെയാണ് എന്നുള്ളത്. ഹരേ കൃഷ്ണ. ഇവിടെ ഒരു കഥയുണ്ട്. അതായത് മാധവേന്ദ്രപുരി എന്ന് പറയുന്നത് ഒരു മഹാഭക്തനാണ്. അദ്ദേഹം ഇങ്ങനെ എല്ലായിടത്തും സഞ്ചരിച്ച് കൃഷ്ണാബോധം പരത്തലാണ്, കൃഷ്ണാബോധം പ്രചരിപ്പിക്കലാണ് അദ്ദേഹത്തിന്റെ ജോലി. അങ്ങനെ ഒരു പ്രാവശ്യം വൃന്ദാവനത്തിലെത്തി. അദ്ദേഹം ഭക്ഷണ കാര്യത്തിൽ ഒന്നും ശ്രദ്ധിക്കില്ല. അങ്ങനെ എന്തെങ്കിലും ആരെങ്കിലും കൊണ്ടുവന്ന് കൊടുത്താൽ മാത്രം കഴിക്കും. മാനുകളൊക്കെ അദ്ദേഹത്തിന്റെ അരിയത്ത്, മൃഗങ്ങളൊക്കെ ആ സത്സംഗം കിട്ടാൻ വേണ്ടി അദ്ദേഹത്തിന്റെ അരിയത്ത് വന്ന് കിടക്കും. അപ്പോൾ അങ്ങനെ ഭഗവാനെ ധ്യാനിച്ചു കൊണ്ടിരിക്കുകയാണ്. വളരെ ക്ഷീണമുണ്ട്, പക്ഷെ ഭക്ഷണമൊന്നും ആരും കൊണ്ടുവന്നിട്ടുമില്ല, കഴിച്ചിട്ടുമില്ല. അങ്ങനെ ഒരു ദിവസം ക്ഷീണിച്ചിരിക്കുന്ന സമയത്ത് ഒരു കുട്ടി ഒരു കുടം പാല് കൊണ്ടുവന്നു. ആ പാല് കൊടുത്തപ്പോൾ ചോദിച്ച കുട്ടി, നീ ആരാണെന്ന് ചോദിച്ചപ്പോൾ ഞാൻ ദേ അവിടെ ആ മലയ്ക്ക് ഗോവർദ്ധന പർവ്വതത്തിന് അടുത്താണ് താമസിക്കണേന്ന് പറഞ്ഞു. അങ്ങനെ കുട്ടി ആ പാത്രം തിരിച്ചു കൊണ്ടുപോകാൻ പോലും അവിടെ വന്നില്ല. അങ്ങനെ ഈ പാല് കുടിച്ചുകൊണ്ട് അദ്ദേഹം അന്നത്തെ ക്ഷീണം മാറ്റി
അങ്ങനെ അവിടെ തന്നെ കിടന്നു ഉറങ്ങുക, ഒന്നിനും പേടിയോ അതൊന്നുമില്ല. അവിടെ തന്നെ കിടന്നുറങ്ങി. ഓ, പാത്രം കൊണ്ടുപോകാനായിട്ട് വന്നില്ലല്ലോ എന്ന് വിചാരിച്ച് പാത്രം കൊണ്ടുപോകാൻ ആരെങ്കിലും വരും എന്നുള്ളൊരു ഇതിൽ ആ പാത്രം അവിടെ വെച്ചുകൊണ്ട് അവിടെ തന്നെ കിടന്നുറങ്ങി. അന്ന് രാത്രി അദ്ദേഹത്തിനൊരു ദിവ്യ സ്വപ്നമുണ്ടായി. എന്താ പറഞ്ഞത്? വനത്തിനകത്ത് ഈ കുട്ടി ആരായിരുന്നു? ഭഗവാൻ തന്നെയാണ്. വനത്തിനകത്ത് എന്നെ കുഴിച്ചിട്ടിരിക്കുന്നു, എന്നെ രക്ഷിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സ്വപ്നം വന്നു. അങ്ങനെ അദ്ദേഹം മറ്റുള്ളവരുടെ സഹായത്താല് വനത്തിനകത്ത് പോയി. അപ്പോൾ അതിനകത്ത് കുഴിച്ചു നോക്കിയപ്പോൾ ഒരു നല്ലൊരു വിഗ്രഹം ലഭിച്ചു. ആ വിഗ്രഹം പ്രതിഷ്ഠിച്ചു. മറ്റുള്ളവരുടെ സഹായത്തോടു കൂടി പഞ്ചരാത്ര വിധി പ്രകാരം ആ വിഗ്രഹം അദ്ദേഹം വൃന്ദാവനത്തിൽ പ്രതിഷ്ഠിച്ചു. അപ്പോൾ ഭഗവാന് അദ്ദേഹത്തെ കൊണ്ടൊരു പദ്ധതി ഉണ്ടായിരുന്നു. ഭഗവാൻ അദ്ദേഹത്തെ കൊണ്ടൊരു കർമ്മം ചെയ്യിക്കണമായിരുന്നു. ആ വിഗ്രഹത്തിന്റെ പ്രതിഷ്ഠ മാധവേന്ദ്രപുരി തന്നെ ചെയ്യണമെന്ന് ഭഗവാൻ ആഗ്രഹിച്ചു. അങ്ങനെ അതിനെക്കുറിച്ച് കാണിക്കുന്ന ഒരു സ്ലൈഡാണത്. അപ്പോൾ ഭക്തിപൂർവം ഭഗവാന്റെ സേവനത്തിൽ മുഴുകുന്നവരെ ഭഗവാന് വളരെ ഇഷ്ടമാണ്. അതാണ് മാധവേന്ദ്രപുരിയുടെ കഥ. ഇനി എന്ത് ചെയ്യണം നമ്മൾ എന്നുള്ളതാണ് കാണിക്കണത്. അപ്പൊ നമുക്ക് ഓരോരോ ചുമതലകള് തന്നിരിക്കുന്നു. അത് മനോഹരമായി ചെയ്യുമ്പോൾ ഭഗവാന് തന്നെ സന്തോഷമാകും. ഇപ്പൊ അർജുനൻ എന്തുകൊണ്ടാണ് ഇത്രയും നല്ല കൂട്ടുകാരനായത്? അതായത് ഉറങ്ങുന്ന സമയത്ത് പോലും അർജുനൻ ഭഗവാനെ കുറിച്ച് മാത്രമാണ് ചിന്തിച്ചുകൊണ്ടാണ് ഇരുന്നിരുന്നത്. അപ്പൊ ഭഗവാനെ കുറിച്ചുള്ള അവബോധമായിരുന്നു അർജുനന്റെ മനസ്സ് നിറയെ. അപ്പൊ ചൈതന്യ മഹാപ്രഭു ആയാലും കാരുണ്യ അവതാരമാണ് അല്ലെ. നിത്യാനന്ദ പ്രഭു ഇവിടെ നേരത്തെ ഒരു സ്ലൈഡിൽ കണ്ടു നമ്മള്. ഇത് ജഗായ് മഗായ് സഹോദരങ്ങളാണ്. ജഗായ് മദായി സഹോദരങ്ങള്, അതായത് രണ്ടുപേരും കുടിയന്മാരായിരുന്നു. സങ്കീർത്തനം നടക്കുമ്പോഴൊക്കെ അവര് ബഹളം ഉണ്ടാക്കാറുണ്ടായിരുന്നു. അവർക്ക് ഇതൊന്നും ഇഷ്ടമല്ല. അവർക്ക് ഭൗതികതയിൽ അങ്ങനെ മുങ്ങിത്താണ് കിടക്കുകയായിരുന്നു. അങ്ങനെ ഒരു ദിവസം നിത്യാനന്ദ പ്രഭുവിനെ ആ കലം കൊണ്ട് നിത്യാനന്ദ പ്രഭുവിനെ അടിച്ചു. അങ്ങനെ നെറ്റി പൊട്ടി ചോര വന്നു നിത്യാനന്ദ പ്രഭുവിന്റെ. ചൈതന്യ മഹാപ്രഭു കാരുണ്യ അവതാരമാണ്. പക്ഷെ ഇത് കണ്ട വഴിക്ക് സഹിച്ചില്ല, ദേഷ്യം വന്നു. തൻ്റെ സുദർശന ചക്രം, അതായത് ഭഗവാൻ തന്നെയാണ് ചൈതന്യ മഹാപ്രഭു, അതുകൊണ്ടാണ് ആ സുദർശന ചക്രം എടുക്കാൻ സാധിച്ചത്. അപ്പൊ അവർക്ക് നേരെ പ്രയോഗിക്കാനായിട്ട് തുനിഞ്ഞു. പക്ഷെ നിത്യാനന്ദ പ്രഭു ഉടനെ കാൽക്കൽ കയറി പിടിച്ചു. നമ്മുടെ ഉദ്ദേശം അതല്ല, നമ്മൾ വന്നിരിക്കുന്നത് ആരെയും ഇതിൽ നിന്ന് അകറ്റാൻ വേണ്ടിയിട്ടല്ല, എല്ലാവരെയും കൃഷ്ണാബോധത്തിലേക്ക് കൊണ്ടുവരുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പൊ അതുകൊണ്ട് എല്ലാവർക്കും കൃഷ്ണപ്രേമം വിതരണം ചെയ്യുകയാണ് നമ്മുടെ കർത്തവ്യം. ഒരിക്കലും ദേഷ്യപ്പെടരുത് എന്ന് പറഞ്ഞു. അങ്ങനെ ഇവർക്ക് പെട്ടെന്ന് ചൈതന്യ മഹാപ്രഭുവിന്റെ ആ രൂപവും നിൽപ്പും കണ്ടപ്പോൾ അവർ മനസ്സിലാക്കി ഇത് സംഗതി വേറെയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ കുത്തഴിഞ്ഞ ജീവിതത്തിൽ നിന്ന് അവർ മാറാനായിട്ട് സഹായിച്ചു. അങ്ങനെ അവസാനിപ്പിച്ച് അവർ വീണ്ടും ശിഷ്യരായി തീർന്നു. അപ്പൊ കൃഷ്ണഭക്തർക്ക് കരുണയും ക്ഷമയും കാരുണ്യവും ഒക്കെ ഉണ്ടായിരിക്കണം എന്ന് കാണിച്ചു കൊടുക്കുന്ന ഒരു സംഭവമാണ് ജഗായ് മദായിയുടെ കഥ. ഹരേ കൃഷ്ണ. 9:14 എന്താണ് അടുത്ത ശ്ലോകം? ഓം നമോ ഭഗവതേ വാസുദേവായ സതതം കീർത്തയന്തോ മാം യദന്തശ്ച ദൃഢവ്രത നമസ്യന്തശ്ച മാം ഭക്ത്യാ നിത്യയുക്ത ഉപാസതേ. മഹാത്മാ എങ്ങനെയാ ചെയ്യണത്? എല്ലായ്പ്പോഴും അത് മഹാത്മാക്കളെ കാണാതെ പഠിക്കേണ്ടതാ മാതാജി. ഹരേ കൃഷ്ണ. കാണാതെ പഠിക്കേണ്ട ശ്ലോക 14. ഹരേ കൃഷ്ണ. അതെ അതെ. സതതം കീർത്തയന്തോ മാം യദന്തശ്ച ദൃഢവ്രത നമസ്യന്തശ്ച മാം ഭക്ത്യാ നിത്യയുക്ത ഉപാസതേ. എങ്ങനെ ആയിരിക്കണം നമ്മള് ഭഗവാനെ പ്രാപിക്കേണ്ടത്? അതും ആ ശ്ലോകങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞാൽ തന്നെ നമ്മൾക്ക് ഭയങ്കര ഇഷ്ടം തോന്നുന്ന തരത്തിലുള്ള ശ്ലോകങ്ങള്. 2, 4, 14. അതെ, 14, പിന്നെ 25, 26, 27, 29.
അത്തരം ശ്ലോകങ്ങൾ പഠിക്കാൻ. അതായത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചാപ്റ്ററാണ് രാജവിദ്യ രാജഗുഹ്യ യോഗം. അതിൻ്റെ എന്താണ് ഭാവാർത്ഥം നമ്മൾ പരീക്ഷയ്ക്ക് അല്ലെങ്കിലും കൂടി നമ്മളതൊക്കെ വായിച്ചിരിക്കണം. അതിന് അത്രയും ഭംഗിയുണ്ട്. അത്രയും പ്രഭുപാദര് അത്രയും നമ്മളെ ഇരുത്തി ചിന്തിപ്പിക്കുന്ന തരത്തിലാണ് ഭാവാർത്ഥം എഴുതിയിരിക്കുന്നത്. അപ്പൊ 2, 4, 14, 25, 26. അപ്പൊ 14-ാമത്തെയാണ് നമ്മ പറയുന്നത് സതതം, എല്ലായ്പ്പോഴും, കീർത്തയന്തോ, എപ്പോഴും എന്നെ കീർത്തിക്കുക. സതതം കീർത്തയന്തോ മാം, എന്നെ പറ്റി, സതതം എല്ലായ്പ്പോഴും, കീർത്തയന്തഹ, കീർത്തിക്കുന്നവരായിട്ട്, ദൃഢവ്രതന്മാരായിട്ട്, അത്രയും അജഞ്ചലരായിട്ട്. പിന്നെന്താണ് യദന്തജ, യദന്തശ്ച, യത്നിക്കുന്നവരായിട്ട്, ഭക്തിയോടുകൂടി. എങ്ങനെയാണ് കീർത്തിക്കേണ്ടത്? നമ്മൾ ചിന്താവൃത്തിയിലും ജപം വേറൊരുത്തിലുമായിട്ടല്ല ജപിക്കേണ്ടത്. സതതം കീർത്തയന്തോ മാം യദന്തശ്ച ദൃഢവ്രത, ആ യത്നിക്കുന്നവരായിട്ട് ഭക്തിയോടുകൂടി എന്നെ, നമസ്യന്തശ്ച, നമസ്കരിക്കുന്നവരായി, നിത്യയുക്ത, സദാ ഒഴുകിയിരിക്കുന്നവരായി, ഉപാസിക്കുന്നു, ആരാധിക്കുന്നു. ആ മഹാത്മാക്കളുടെ പ്രത്യേകതയാണ് വീണ്ടും പറയുന്നത്. അവരെങ്ങനെ ചെയ്യണ? എല്ലായ്പ്പോഴും എൻ്റെ കീർത്തികൾ ആലാപിച്ചും നിശ്ചയദാർഢ്യത്തോടെ പ്രയത്നിച്ചും എൻ്റെ മുമ്പിൽ പ്രണമിച്ചും കൊണ്ട് ഈ മഹാത്മാക്കൾ നിരന്തരം എന്നെ ഭക്തിയോടുകൂടി ആരാധിക്കുന്നു. ഇപ്പൊ പുരുഷന്മാരാണെങ്കിൽ ഫുള്ള് അങ്ങനെ കിടന്നിട്ട് ദണ്ഡ നമസ്കാരം എന്ന് പറയാം. ഒരു വടി പോലെ കിടന്നാണ് ഭഗവാനെ പ്രണമിക്കുക. അതേപോലെയല്ല സ്ത്രീകള് മുട്ടുകുത്തിക്കൊണ്ട് നെറ്റി അങ്ങനെയൊക്കെയുള്ള മുട്ട്, കൈകള്, അങ്ങനെയുള്ള ഭാഗങ്ങൾ മാത്രം പഞ്ചാംഗ നമസ്കാരം മാതാജി. പഞ്ചാംഗ നമസ്കാരം അത് ചെയ്യും. അപ്പൊ അങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പൊ അതൊന്നും ഒരു നാണവും വിചാരിക്കാണ്ട് നമ്മൾ വിചാരിക്കും അയ്യോ സാരി കേടാവോ, അല്ലെന്നുണ്ടെങ്കിൽ കയ്യമ്മ മണ്ണാവോ, അങ്ങനെയൊക്കെ ചിന്തിക്കുകയാണ്. നമ്മളെപ്പോഴും ഭൗതികതയില് നമ്മൾ ശരീരബോധത്തോടെയാണ് ചെയ്യുക. അതേസമയം പുരുഷന്മാർ കുറച്ചും കൂടി അവര് അതിൽ ഇതായിട്ട് എവിടെയും ദണ്ഡ നമസ്കാരം ചെയ്യാനും. പക്ഷെ ബാക്കിയുള്ള ഒരു കുറച്ച് പേർക്ക് ഇതൊന്നും ബാധകമല്ല എന്ന മട്ടില് മാറി നിൽക്കും. അങ്ങനെ അപ്പൊ നമ്മ നാണം മറന്ന് ജപിക്കണം എന്നാ പറയാ. നാണം പാടില്ല. നമ്മൾ ജപിക്കുമ്പോഴായാലും മറ്റുള്ളവർ കേൾക്കും. അത് ഭഗവാനെ കുറിച്ച് ജപിക്കുമ്പോൾ നാണം മറന്ന് ജപിക്കണം എന്നാണ് പറയുക. അപ്പൊ എല്ലായ്പ്പോഴും എൻ്റെ കീർത്തികൾ ആലപിച്ചും. ഇപ്പൊ നമുക്ക് 74 വയസ്സുള്ള ഒരു മനുഷ്യനാണ് ഇങ്ങനെ ഇത്ര അധികം ശിഷ്യന്മാരുണ്ടാക്കി. അപ്പൊ ഓരോരുത്തർക്കും ഓരോ ലക്ഷ്യബോധം ഉണ്ടെന്നാണ് ഇതിൽ നിന്ന് കാണിക്കുന്നത്. നമ്മുടെ നാട്ടിൽ നിന്നാല് ഇത്രയും പേര് ആ സമയത്ത് വരില്ല. അപ്പൊ അതുകൊണ്ട് അന്നൊക്കെ ഫോറിൻ കൺട്രീസിലെ ആൾക്കാരെന്ത് ചെയ്യണോ, അവരെ കോപ്പി അടിക്കലാണ് നമ്മുടെ ജോലി. അപ്പൊ എന്ത് ചെയ്തു? അവിടെ പോയിട്ട് അവിടെ ഭഗവാന്റെ അനുയായികൾ ഉണ്ടാക്കിയിട്ട് അവിടെ നിന്നാണ് അനുയായികളുമായിട്ട് ഇവിടെ വന്ന് 108 ക്ഷേത്രങ്ങൾ ഉണ്ടാക്കി. ഇങ്ങനെയൊക്കെ ചെയ്തത് ഇത്രയും പ്രായമായിട്ടുള്ള. നമ്മൾ പ്രായം എന്ന് പറയുന്നത് ഭഗവാനെ കൃഷ്ണാവബോധത്തിലേക്ക് വരാനായിട്ട് പ്രായം ഒരു കണക്കേ അല്ല. നമ്മൾക്ക് എപ്പോഴാണോ ഭഗവാന്റെ ആ വിളി കിട്ടണം. ശരിക്കും പറഞ്ഞാൽ അതൊരു അനുഗ്രഹമാണ്. ആ അനുഗ്രഹം കിട്ടിയാൽ മാത്രമേ നമുക്ക് അങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് സാഹചര്യങ്ങൾ ഒത്തുവരുള്ളൂ. അപ്പോൾ കീർത്തിക്കുക, ഭഗവാനെ കേൾപ്പിക്കുക. എൻ്റെ ഉള്ളിലുള്ള സ്നേഹം ഭഗവാനെ അങ്ങോട്ട് കേൾപ്പിക്കണം നമ്മൾ. അപ്പം അതുകൊണ്ട് എല്ലായ്പ്പോഴും എൻ്റെ കീർത്തികൾ ആലാപിച്ചും നിശ്ചയദാർഢ്യത്തോടെ യത്നിച്ചും എൻ്റെ മുമ്പിൽ പ്രണമിച്ചും ഈ മഹാത്മാക്കൾ എന്നെ നിരന്തരം ഭക്തിയോടുകൂടി ആരാധിക്കുന്നു. അങ്ങനെയുള്ളവർ തന്നെയാണ് മഹാത്മാക്കളാവുക. അങ്ങനെയുള്ളവരോട് ഭഗവാന് പ്രത്യേക സ്നേഹം ഉണ്ടാവും. നിരന്തരം എന്നെ ആരാധിക്കുന്നു എന്നാണ് പറയുന്നത്. നമുക്ക് സതതം കീർത്തയന്തോമ. ശരിക്കും പറഞ്ഞാല് ഒരു വീട്ടിലെ എല്ലാവരും ഇതിൽ പങ്കെടുക്കും കീർത്തനത്തിൽ. പക്ഷെ നമ്മള് ആദ്യമൊക്കെ ഞങ്ങളൊക്കെ ആരും കാണാതെ വെളുപ്പിന് എഴുന്നേറ്റ് പോയി ആരും ഉറങ്ങിക്കിടക്കുമ്പോൾ
അറിയാതെ ഒക്കെയാണ് പോയിരുന്ന് നാമം ജപിക്കുക. നിത്യയുക്ത ഉപാസതേ, എന്നും ഉപാസിക്കുക. പിന്നെന്താണ്? നമസ്യന്തശ്ച മാം ഭക്യ, ഭക്തിയോടുകൂടി നമസ്കരിക്കുക. യദന്തശ്ച ദൃഢവ്രത, ഇവിടെ നോക്ക്, പ്രഹ്ലാദന് പാമ്പുകളുടെ കൂമ്പാരത്തിലേക്ക്, ഗുഹയിലേക്ക് ഇട്ടു. അവിടെ വെച്ചും ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോ ആ പാമ്പുകൾക്ക് ഈ കുട്ടിയെ സ്പർശിക്കാൻ പോലും സാധിച്ചില്ല. അപ്പൊ എല്ലായ്പ്പോഴും എൻ്റെ കീർത്തികൾ ആലാപിച്ചും നിശ്ചയദാർഢ്യത്തോടെ പ്രയത്നിച്ചും കൊണ്ട് എൻ്റെ മുമ്പിൽ പ്രണമിച്ചുകൊണ്ട് ഈ മഹാത്മാക്കൾ നിരന്തരം എന്നെ ഭക്തിയോടുകൂടി ആരാധിക്കുന്നു. നമ്മളൊരു പൂജാമുറിയിലേക്ക് തന്നെ ചെല്ലുമ്പോൾ ഒന്ന് പ്രണമിച്ചുകൊണ്ട് വേണം. ഭഗവാനെ എൻ്റെ മുറിയിലേക്ക് ചെല്ലുമ്പോൾ ഭഗവാന്റെ അനുവാദം ചോദിച്ചുകൊണ്ട് ചെല്ലണം, അല്ലേ? ഒന്ന് കൊട്ടി, അവിടെ ഒരു മണി വല്ലതുണ്ടെങ്കിൽ അതൊന്ന് കിലുക്കി, അങ്ങനെ ആയിരിക്കണം നമ്മൾ ചെല്ലേണ്ടത്. എല്ലായ്പ്പോഴും എൻ്റെ കീർത്തികൾ ആലാപിച്ചും നിശ്ചയദാർഢ്യത്തോടെ പ്രയത്നിച്ചും കൊണ്ട് എൻ്റെ മുമ്പിൽ പ്രണമിച്ച് ഈ മഹാത്മാക്കൾ നിരന്തരം എന്നെ ഭക്തിയോടുകൂടി ആരാധിക്കുന്നു. ഇനി അടുത്ത ശ്ലോകം നമുക്ക് നോക്കാം. പിന്നെ ഇവിടെ കൊടുത്തിട്ടുണ്ട്, അതായത് 14ാമത്തെ ഭാവാർത്ഥത്തില് ഭഗവാന്റെ നിരാകാര ഭാവമാണ് ബ്രഹ്മജ്യോതിസ്. അതിൽ തൽപരനായവനെ ഭഗവത്ഗീത മഹാത്മാവായിട്ട് ഗണിച്ചിട്ടില്ല. അവ്യക്തഗതവാദികളെ ഒരിക്കലും ഭഗവാൻ മഹാത്മാക്കളായിട്ട് ഗണിച്ചിട്ടില്ല. ഭഗവാന്റെ വ്യക്തിരൂപത്തിൽ ആരാധിക്കുന്നവരെ മാത്രമാണ് ഭഗവാൻ മഹാത്മാവായിട്ട് ഗണിച്ചിട്ടുള്ളത്. പിന്നെ ദേവന്മാരെയോ മനുഷ്യനെയോ പറ്റിയല്ല, കീർത്തിക്കുകയും കേൾക്കുകയും ചെയ്യുന്നതുകൊണ്ട് എപ്പോഴും ഭക്തിയുത സേവനത്തില് വിവിധ നവവിധ ഭക്തികളിൽ ഏർപ്പെടണം. ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, ഇതാണ് ഭക്തി സാധന. അതാണ് ഭക്തി സാധന. ദിവ്യങ്ങളായ ഈ 5 രസങ്ങളിലൂടെ ആത്യന്തികമായി ഭഗവത് സാന്നിധ്യം നേടാൻ നമുക്ക് സാധിക്കും. അതാണ് നമ്മുടെ ലക്ഷ്യപ്രാപ്തി. ഇതാണ് പൂർണ്ണമായ കൃഷ്ണാവബോധം. അതിൻ്റെ ഭാവാർത്ഥത്തിൽ കുറേ പോയിന്റ്സ് ഉണ്ട്. ഭക്തിയുത സേവനത്തെ ഒഴിച്ചുകൂടാനാവാത്ത വ്രതാനുഷ്ഠാനങ്ങളാണ്. ഉദാഹരണമായി ഏകാദശി, ഭഗവാന്റെ അവതാര ദിനം, ഇതെല്ലാം നമ്മൾ ആഘോഷിക്കണം. ആത്മീയ ലോകത്തിൽ ഭഗവത് സാമീപ്യ ലബ്ധിക്കായി അത്യന്തം ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി മഹാന്മാരായ ആചാര്യന്മാർ നിശ്ചയിച്ചതാണ് ഈ വ്രതങ്ങൾ. അപ്പൊ നാമജപം, ഏകാദശി എടുക്കല്, പിന്നെ ശാസ്ത്രഗ്രന്ഥങ്ങൾ പഠിക്കല്, ഇതാണ് 3 പ്രധാനപ്പെട്ടത്. ഏകാദശി, നാമജപം, ശാസ്ത്രഗ്രന്ഥങ്ങൾ മനസ്സിലാക്കല്. അങ്ങനെ ആധ്യാത്മിക ഗുരുവിൻ്റെ സഹായത്തോടു കൂടി ഗൃഹസ്ഥനായാലും സന്യാസിയായാലും ബ്രഹ്മചാരിയായാലും ഈ ലോകത്തിൽ എവിടെ ഏതവസ്ഥയിലിരുന്നാലും ഭഗവത് ഭക്തിയോടെ ഈ സേവന കർമ്മം നിർവഹിച്ച് ഒരു യഥാർത്ഥ മഹാത്മാവായിത്തീരാം. അപ്പൊ ആർക്ക് വേണമെങ്കിലും മഹാത്മാവായിത്തീരാം. ബ്രാഹ്മണന് മാത്രമല്ല, അതേപോലെ ദീക്ഷ സ്വീകരിച്ചവർക്ക് മാത്രമല്ല, ആർക്ക് വേണമെങ്കിലും മഹാത്മാവായിത്തീരാം. അതിന് ഇതൊക്കെ ഫോളോ ചെയ്യണം. എന്തൊക്കെ? ജപം, ഏകാദശി നോൽക്കണം. അതായത് ഭഗവാന് വേണ്ടി എന്തെങ്കിലുമൊക്കെ നമ്മൾ ത്യജിക്കുക. അന്നത്തെ ദിവസം ധാന്യങ്ങൾ ഭഗവാന് വേണ്ടി ത്യജിക്കുക. അപ്പോൾ നമ്മളുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ പറ്റും. ഏകാദശി എന്ന് പറയുന്നത് ഭഗവാനോട് അടുത്തിരിക്കുക എന്നാണ്. അന്നത്തെ ദിവസം കീർത്തിച്ചുകൊണ്ടും ശ്രവണത്തിലൂടെയും ഒക്കെ ഭഗവാനോട് അടുത്തിരിക്കുക. അപ്പൊ ഗൃഹസ്ഥനായാലും ശരി, സന്യാസിയായാലും ബ്രാഹ്മണനായാലും ബ്രഹ്മചാരിയായാലും ഭഗവത് ഭക്തിയോടെ ഈ സേവനങ്ങൾ ചെയ്താലേ ഒരു യഥാർത്ഥ മഹാത്മാവായി തീരാം. അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യണ? ഏകാദശി ദിവസം ശാസ്ത്രഗ്രന്ഥം, അതായത് ഭഗവത്ഗീത പാരായണം നടത്തുന്നു. എപ്പോഴും പല ഗ്രൂപ്പുകളായിട്ട് തിരിഞ്ഞ് പാരായണം നടത്തുന്നുണ്ട്. നാമജപം കൂട്ടും, അങ്ങനെയൊക്കെ ചെയ്യണത്. ഇനി 15ാമത്തെ ശ്ലോകം നമുക്കൊന്ന് നോക്കാം. ജ്ഞാനയജ്ഞേന ചാപ്യന്യേ യജന്തോ മാമുപാസതേ ഏകത്വേന പൃഥക്ത്വേന ബഹുധാ വിശ്വതോമുഖം. ജ്ഞാന അർജനം കൊണ്ട് യജ്ഞം ചെയ്യുന്ന മറ്റു ചിലർ സർവേശ്വരനെ അദ്വിതീയനായും ബഹുരൂപനായും വിശ്വതോമുഖനായും ആരാധിക്കുന്നു. ജ്ഞാനാർജനം കൊണ്ട് നമ്മൾ ഈ ശാസ്ത്രഗ്രന്ഥങ്ങളൊക്കെ വായിക്കുമ്പോഴാണ് നമ്മൾക്ക് ശരിക്കും ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിക്കുക. അങ്ങനെ യജ്ഞം ചെയ്യുമ്പോൾ
സർവേശ്വരനെ അദ്വിതീയൻ ആയും ബഹുരൂപനായും, അതായത് ഈ വിശ്വരൂപം, അതായത് പ്രകൃതി മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നതാണ് വിശ്വരൂപം എന്ന് പറയുന്നത്. വിശ്വരൂപനായാലും ആയിട്ടും ബഹുരൂപൻ ഏത് വിധത്തിലും, ഇപ്പൊ ഓടക്കുഴലിൽ എന്തി നിൽക്കണ കണ്ണനായിട്ടും 4 കൈകളിൽ വെണ്ണയും അതെല്ലാം ഉള്ള രൂപമായിട്ട് ആണ്. ഗുരുവായൂരമ്പലത്തിലായാലും ചതുർഭുജ രൂപത്തിലാണ് നമ്മൾക്ക് ഭഗവാന്റെ വിഗ്രഹം കാണാൻ സാധിക്കുക. അങ്ങനെ പല രൂപത്തിലായാലും അത് ഭഗവാനാണ് എന്നുള്ളൊരു ചിന്തയിൽ നമ്മൾ ആരാധിക്കുമ്പോൾ അങ്ങനെയുള്ളവർക്കാണ് മഹാത്മാവ് ആവാൻ സാധിക്കുക. അപ്പൊ ഭഗവാനും താനും ഭിന്നരല്ലെന്ന ബോധത്തോടെ ആത്മാരാധന ചെയ്യുന്നവര് ചിലർ അപ്പൊ പല വിധത്തിലുള്ള ആൾക്കാര് ഭഗവാനെ പ്രാപിക്കുന്നവരുണ്ട്. ഒന്ന് ആർത്തൻ, ദരിദ്രൻ, ജ്ഞാനി, ജിജ്ഞാസു. അവർക്ക് താഴെയുള്ള 3 തരക്കാരുണ്ട്. ഭഗവാനും താനും ഭിന്നരല്ലെന്ന ബോധത്തോടെ ആത്മാരാധന, അതായത് ഞാനും ഭഗവാൻ തന്നെ, ഭഗവാനും ഭഗവാൻ തന്നെ അങ്ങനെ വിചാരിക്കുന്നവരുണ്ട്. പിന്നെ ഏതെങ്കിലും രൂപത്തിൽ വിഭാവനം ചെയ്ത് ആരാധിക്കുന്നവരുണ്ട്. അതാണ് പൃഥക്തേന എന്ന് പറയുന്നത്. പിന്നെ ഭഗവാന്റെ വിശ്വരൂപത്തെ ആരാധിക്കുന്നവർ അദ്വൈതികൾ എന്ന് വിചാരിച്ച് സ്വയം ഭഗവാനെന്ന ഭാവേന ആത്മാരാധന ചെയ്യുന്നവരാണ്. അവരാണ് ഏറ്റവും താഴ്ന്ന പടിയിലുള്ളത്. ഞാനും ഭഗവാൻ തന്നെയാണ്. നമ്മളെ കൊണ്ട് അവരുടെ പാദങ്ങളിൽ പൂജ ചെയ്യിപ്പിക്കും ആൾ ദൈവങ്ങൾ. അവർക്ക് നമ്മൾ പൂജ ചെയ്തുകൊണ്ടേയിരുന്ന് അവരെ നമിക്കുക. അങ്ങനെ ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഒരു ആൾ ദൈവങ്ങളില്ല. അപ്പോൾ അതും ഒരുവിധം അവരാണ് ഏറ്റവും താഴ്ന്ന പടിയിലുള്ളത്. യഥാർത്ഥത്തിൽ ഭൗതിക ശരീരമല്ലെന്നും ആത്മാവാണെന്ന് അവർക്ക് ബോധമുണ്ടല്ലോ. പൊതുവെ നിരാകാരവാദികൾ ഭഗവാനെ ആരാധിക്കുന്നത് ഈ വിധത്തിലാണ്. ദേവോപാസകരുടേതാണ് രണ്ടാമത്തെ. ചിലര് ദേവന്മാരാണ്, 33 കോടി ദേവകളും അവരാണ് ഏറ്റവും ടോപ്പ് എന്ന് വിചാരിച്ച് ഓരോരോ ദേവന്മാരെ തങ്ങളുടെ ഭൗതിക ആവശ്യത്തിനായി പ്രാപിക്കുന്നവരുണ്ട്. അവര് രണ്ടാമത്തെ. പക്ഷെ അവർക്ക് ആ ദേവന്മാരിൽ നിന്ന് അനുഗ്രഹം ലഭിക്കുമ്പോൾ അവര് ഭഗവാനിലേക്ക് തന്നെ എത്തിച്ചേരും പല ജന്മങ്ങൾക്ക് ശേഷം. അവ പ്രപഞ്ചത്തെ ഉത്കൃഷ്ടമായ ജീവവസ്തു എന്ന് കരുതി അതിനെ ആരാധിക്കുന്നു. പ്രപഞ്ചവും ഭഗവാന്റെ ഒരു രൂപം തന്നെയാണ്. അതാണ് 15ാമത്തെ ഭാവാർത്ഥം നമ്മൾ കണ്ടത്. ഇനി അടുത്ത് നോക്കാം. ആരാധനയുടെ പരമോന്നത വസ്തുവാണ് കൃഷ്ണൻ. വിശ്വരൂപത്തെ ആരാധിക്കുന്നവരുണ്ട്, ദേവന്മാരെ ആരാധിക്കുന്നവരുണ്ട്. അഹം ക്രതുരഹം യജ്ഞ സ്വാദാഹമഹം ഔഷധം മന്ത്രോഹമഹമേവാജ്യം അഹം അഗ്നിരഹം ഹുതം. എന്താണ്? അഹം ക്രതു വൈദിക കർമ്മം, ക്രിയയും യജ്ഞവും ഞാനാകുന്നു. ഭഗവാൻ തന്നെയാണ് ഈ യജ്ഞം സ്വീകരിക്കുന്നതും ഭഗവാൻ തന്നെയാണ്. അഭൗതിക മന്ത്രങ്ങളും ഞാൻ അത്രേ. അഗ്നിയും അതിൽ ഹോമിച്ച നെയ്യും ഞാൻ തന്നെ. ഇതെല്ലാതും ഈ പ്രകൃതിയിലുള്ള എല്ലാം ഭഗവാൻ തന്നെയാണ് എന്നാണ് പറയണത്. ജ്യോതിഷ്ടോം എന്ന വൈദിക യജ്ഞവും കൃഷ്ണനാണ്. സ്മൃതിപ്രോക്തമായ മഹായജ്ഞവും ഭഗവാൻ തന്നെ. പിതൃക്കളുടെ തൃപ്തിക്കായി കൊണ്ട് ചെയ്യുന്ന ബലിക്രിയകൾ അഥവാ ആഹൂതികൾ ശുദ്ധീകൃതമായ കൃതരൂപത്തിലുള്ള ഒരു തരം ഔഷധമാണ്. അതും കൃഷ്ണനാണ്. ഇതിനായി ജപിക്കുന്ന മന്ത്രങ്ങളും കൃഷ്ണൻ തന്നെ. യജ്ഞത്തിലേക്കുള്ള പാല് കൊണ്ടുണ്ടാക്കുന്ന വിവിധ തരം ഹവിസ്സുകളും ഭഗവാൻ തന്നെയാണ്. പഞ്ചഭൂതങ്ങളിൽ ഒന്നായ അഗ്നിയും ഭഗവാനാണ്. കൃഷ്ണന്റെ വിവിധ ശക്തികളിൽ ഒന്നാകിയാൽ അതും കൃഷ്ണൻ തന്നെ. എന്തിന്? വേദങ്ങൾ കർമ്മകാണ്ഡങ്ങളിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള എല്ലാ യജ്ഞങ്ങളും കൃഷ്ണനാകുന്നു. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ കൃഷ്ണനെ ഭക്തിപൂർവം സേവിക്കുന്നവരാണ് വേദോക്ത യജ്ഞങ്ങളെല്ലാം തന്നെ അനുഷ്ഠിച്ചവരാണെന്ന് മനസ്സിലാക്കണം. അതായത് ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുന്ന വ്യക്തി എല്ലാവിധ യജ്ഞങ്ങളും അനുഷ്ഠിച്ച് എന്ന് പറയുന്നു. എന്താ കാരണം? അതായത് ഈ വേദത്തില് ഭഗവാന്റെ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുന്ന വ്യക്തി എല്ലാവിധ യജ്ഞങ്ങളും അനുഷ്ഠിച്ചു എന്ന് പറയാൻ എന്താ കാരണം? എല്ലാം ഈ വേദമന്ത്രങ്ങളും വേദത്തിൽ ഉപയോഗിക്കണ യജ്ഞത്തിൽ ഉപയോഗിക്കുന്ന എല്ലാ വസ്തുക്കളും എല്ലാം ഭഗവാൻ തന്നെയാണ്. അപ്പം അതുകൊണ്ട് ഇവിടെ ഭാവാർത്ഥത്തിൽ പറഞ്ഞിട്ടുണ്ട്, പഞ്ചഭൂതങ്ങളിൽ ഒന്നായ അഗ്നിയും ഭഗവാൻ തന്നെയാണ്.
വേദങ്ങള് കർമ്മകാണ്ഡങ്ങളിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള എല്ലാ യജ്ഞങ്ങളും കൃഷ്ണനാകുന്നു. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ കൃഷ്ണനെ ഭക്തിപൂർവം സേവിക്കുന്നവർ വേദ വേദോക്ത യജ്ഞങ്ങളെല്ലാം തന്നെ അനുഷ്ഠിച്ചവരാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതാണ് അതിൽ ശ്രദ്ധിക്കാനുള്ളത്. അടുത്ത ശ്ലോകമാണ് പിതാഹമസ്യ ജഗതോ മാതാ ധാതാ പിതാമഹ വേദ്യം പവിത്രം ഓങ്കാരം ഋക്സാമ യജുരേവച. 10ാം അധ്യായവും അതേപോലെ ഇതൊക്കെ വരുമ്പോൾ പറയൂ അല്ലെ, വിഭൂതി യോഗത്തിൽ വരുമ്പോൾ അഹം സർവസ്യ പ്രഭവോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ശ്ലോകങ്ങൾ വരും. തേഷാം സതതയുക്താനാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അല്ലെ, അതിലൊക്കെ എല്ലാം ഭഗവാനാണെന്ന് നമുക്ക് പിന്നീട് മനസ്സിലാകും. പിതാഹമസ്യ ജഗതോ മാതാ ധാതാ പിതാമഹ വീദ്യം പവിത്രം ഓങ്കാരം ഋക്സാമ യജുരേവച. ലോകത്തിന്റെ അമ്മയും അച്ഛനും രക്ഷകനും പിതാമഹനും എല്ലാം ഞാൻ തന്നെ. അറിയേണ്ടതും പവിത്രമാകുന്നതും പ്രണവവും, പ്രണവം എന്ന് വെച്ചാൽ ഓങ്കാരം മന്ത്രം, പ്രണവ മന്ത്രം, ഋക്ക് സാമ യജുർ വേദങ്ങളും, 4 തരത്തിലുള്ള വേദങ്ങളും എല്ലാം ഭഗവാനാണ് ബ്രഹ്മാവിന്റെ ഹൃദയത്തിലേക്ക് വേദങ്ങൾ പകർന്നു നൽകിയത്. എന്നിട്ട് ബ്രഹ്മാവാണ് അത് 4ആയിട്ട് തിരിച്ചത്. ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം, അങ്ങനെ 4ആയിട്ട് തിരിച്ചു. പ്രണവവും ഋക്ക് സാമ യജുർവേദങ്ങളും എല്ലാം ഞാൻ തന്നെ. അതായത് അച്ഛൻ, അമ്മ എന്നീ നിലകളിൽ പ്രത്യക്ഷപ്പെടുന്ന ജീവാത്മാക്കളെല്ലാം കൃഷ്ണനല്ലാതെ മറ്റാരുമല്ല. അത് ചൈതന്യ മഹാപ്രഭുവിൻ്റെ ഒരു കഥയിലുണ്ട്. അതായത് ചൈതന്യ മഹാപ്രഭു കീർത്തനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ആ സമയത്ത് ഇത് ഒരു ഭക്തൻ, ഏറ്റവും ഭയങ്കരമായിട്ടുള്ള ഭക്തിയുള്ള ഒരു ആളുടെ വീട്ടിൽ കീർത്തനം ചെയ്തുകൊണ്ടിരിക്കുകയാണ് രാത്രി സമയത്ത്. അപ്പൊ ആ സമയത്ത് എന്തോ ഒരു ബഹളം കേട്ട് അകത്ത് ചെന്നപ്പോള് അദ്ദേഹത്തിന്റെ മകൻ മരിച്ചിരിക്കുകയാണ്. അപ്പൊ ഈ അച്ഛൻ പറയും, നിങ്ങൾ എന്താ കിടന്നൊച്ചെടുക്കണത്? അപ്പുറം ചൈതന്യ മഹാപ്രഭു കീർത്തനത്തിൽ വളരെ സന്തോഷത്തോടു കൂടി കീർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. അതിന് ഭംഗം വരുത്തരുത്, ഒറ്റാളും ശബ്ദം പുറത്ത് കേൾപ്പിക്കരുത്, ഒറ്റാളും മിണ്ടരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടും. സ്വന്തം മകൻ മരിച്ചിട്ടാണ് പുറത്തുനിന്ന് വന്നിട്ട് ഈ കരച്ചിൽ കേട്ടപ്പോൾ അങ്ങയുടെ മകൻ മരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഭാര്യ പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുന്നു, സഹോദരിയെ കൂടി. അപ്പൊ പറയും, ശബ്ദം പുറത്ത് വരരുത്, അഥവാ ഒച്ചത്തിൽ കരഞ്ഞ് ഈ നാമസങ്കീർത്തനത്തിന് തടസ്സം വന്നാല് ഞാൻ ഉടനെ നദിയിൽ പോയി എൻ്റെ ജീവനം ഞാൻ ത്യജിക്കും എന്ന് പറയും. അപ്പോൾ അമ്മ വിചാരിക്കും, അയ്യോ ഇത്രയും മോനോ പോയി, അപ്പോൾ ഇപ്പം അച്ഛനും അതേ ഇതായാലോ എന്ന് വിചാരിച്ചുകൊണ്ട് ഇവര് കരച്ചിൽ അടക്കി നിർത്തും. അങ്ങനെ നേരം വെളുക്കണത് വരെയും അവര് സങ്കീർത്തനം നടത്തി പുറത്ത് പാട്ടുപാടി ഇതായിട്ട് ചൈതന്യ മഹാപ്രഭു അത്രയും അതിൽ ലയിച്ചുകൊണ്ട് സങ്കീർത്തനം നടക്കുകയാണ്. നേരം വെളുത്തപ്പോൾ ഓരോരുത്തർ പറഞ്ഞു തുടങ്ങി, അദ്ദേഹത്തിന്റെ മകൻ മരിച്ചു എന്ന് പറഞ്ഞു. അപ്പൊ ചൈതന്യ മഹാപ്രഭു ചോദിച്ചു, എന്നിട്ട് എന്താ നിങ്ങൾ പറയാതിരുന്നത് എന്ന് ചോദിച്ചു. പറഞ്ഞ അങ്ങയുടെ സങ്കീർത്തനം തടസ്സമാകുമെന്ന് വിചാരിച്ചു. ഇതെല്ലാം അറിയുന്നവനാണ് ആര്? ചൈതന്യ മഹാപ്രഭുവിടെ ആ ജീവൻ വെടിഞ്ഞപ്പോൾ തന്നെ പ്രഭു അറിഞ്ഞിട്ടുണ്ടാവും. അങ്ങനെ പറഞ്ഞു, ശരി, ഇത് പിറ്റേ കാലത്ത് ഇതിന് സംസ്കരിക്കാനുള്ള തിരക്കുകളാണ്. അപ്പൊ പറയും ഇങ്ങോട്ട് കൊണ്ടുവരുമെന്ന് പറഞ്ഞ് ഇവിടെ കിടത്തിയിട്ട് ചോദിച്ചു, ഇത്ര നല്ലൊരു ദാസന്റെ ഭക്തന്റെ വീട്ടിൽ നിന്ന് നിനക്ക് എന്തിനാണ് നീ ഇപ്പൊ പോണതെന്ന് ചോദിച്ചു. അപ്പോൾ ഈ പോയ ആത്മാവ് തിരിച്ചു വന്നിട്ട് ചോദിച്ചു, അതിനൊക്കെ ഒരു സമയമാകുമ്പോൾ പോയല്ലേ പറ്റുള്ളൂ, ഇതെൻ്റെ അമ്മയാണ് അല്ലെങ്കിൽ അച്ഛനാണെന്നൊക്കെ പറയാനായിട്ട് പല ജന്മങ്ങളിൽ ഇത് ഈ ജന്മത്തിൽ മാത്രമല്ല, ഞാൻ പല ജന്മങ്ങളിൽ പലരുടെയും മകനായിരുന്നു. അപ്പം എനിക്ക് പോണ്ട സമയമാകുമ്പോൾ പോണ്ടേ എന്ന് ചോദിച്ചുകൊണ്ട് ഈ ആത്മാവ് തിരിച്ച് വന്ന് ഇവരോട് ഇത് പറഞ്ഞു. ഇത് പറഞ്ഞപ്പോൾ അവർക്ക് എന്നിട്ട് വീണ്ടും ആത്മാവ് തിരിച്ചു പോയി. അപ്പോഴാണ് അവർക്ക് മനസ്സിലായി,
അതായത് സന്തോഷത്തോടു കൂടി ഈ ഭഗവാൻ ഇരിക്കലെ ഈ ആത്മാവ് പോയതുകൊണ്ട് അത്രയും ഭഗവാന്റെ ലോകത്തിലേക്ക് എത്തി എന്നുള്ളത് സന്തോഷത്തോടെ അവര് അതിൻ്റെ അനന്തര ക്രിയകളൊക്കെ ചെയ്തു എന്നാണ് പറയുക. അപ്പൊ അത്രയും ഉള്ള ഭക്തന്മാര് നമ്മുടെ നാട്ടില് ഉണ്ടായിരുന്നു. അങ്ങനെ ഭഗവാന്റെ നാമ അല്ലെങ്കിൽ കാരുണ്യ അവതാരമായിട്ട് ഭഗവാൻ തന്നെയാണ് ചൈതന്യ മഹാപ്രഭുവായിട്ട് അവതരിച്ചത്. ഹരികൃഷ്ണ 8:20 ബാക്കി നമുക്ക് നാളെ നോക്കാം. വാഞ്ചകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ